ഇതു പാഠശാല ഇതു ധർമ്മശാല പകരുന്നു പല ജാതി മതമാർന്ന മാനവ ഹൃദയത്തിലറിവിൻ്റെ അഗ്നിജ്വാല നിറവാർന്ന വിദ്യതൻ പർണശാല. സജിത, ഞാൻ ചാപ്റ്ററിലെ മലയാള അധ്യാപികയാണ്. ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിന്റെ കേരള പാഠാവലിക്കാവത്തെ. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു പാട്ടിന്റെ പാലാഴിയൊക്കെ പഠിച്ചിരുന്നു. കലയുടെ കേദാരം എന്ന് പറയുന്ന യൂണിറ്റിലെ ജീവനുള്ള പാട്ട് എന്ന് പറയുന്ന കവിതയാണ് നമുക്കിവിടെ ഇന്ന് പഠിക്കാനുള്ളത്. നേരം ജീവനുള്ള പാട്ടെന്ന് പറഞ്ഞു, എന്താണ് പാട്ട്? എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ളതാണ് അല്ലെ. സംഗീതം ഏത് രീതിയിലും നമ്മൾ ആസ്വദിക്കും. സുഖത്തിലും ദുഃഖത്തിലും എല്ലാം നമ്മൾ സംഗീതത്തിലാണ് ആസ്വാദനം കണ്ടെത്തുന്നത്. അതിന് ഭാഷയുടെ അതിർവരമ്പുകൾ ഒന്നും തന്നെ ഇല്ല സംഗീതത്തിന്. അതുപോലെ തന്നെ നമ്മൾക്ക് സംഗീതം എന്ന് പറയുമ്പോൾ വാവുകൊണ്ട് പാടുന്ന മാത്രമല്ല, മനസ്സിനെ ആസ്വദിച്ച് പാടുക മാത്രമല്ല ആസ്വാദനം. ആ പാടുന്നതിനോടൊപ്പം തന്നെ നമുക്കറിയാം അതിനെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് താളം വേണം അല്ലെ. നല്ല രീതിയിൽ താളം തരുന്ന ഉപകരണങ്ങൾ വേണം. നേരം നമുക്കറിയാം പ്രകൃതിയിൽ നിന്നുള്ള പല വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ വാദ്യോപകരണങ്ങളെല്ലാം തന്നെ നിർമ്മിക്കുന്നത്. ഏതൊക്കെ വാദ്യോപകരണങ്ങൾ നിങ്ങൾക്കറിയാം? ചെണ്ട, മദ്ദളം, ചേങ്ങില. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളതിനകത്ത് ഒരു കാട്ടുപുൽത്തണ്ട് എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ പുല്ലേതാ? മൂന്നാം ക്ലാസ്സിലൊക്കെ ഇ ബി എസ് സി പഠിച്ചിട്ടുള്ളതാണ്. ഏറ്റവും വലിയ പുല്ലേതാ? പുല്വർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ പെട്ടെന്ന് വളരുന്നതായിട്ടുള്ള ഒരു ചെടിയെ കുറിച്ച് പഠിക്കുന്നുണ്ടല്ലോ. എന്താ? മുള. അന്നേരം ആ കാട്ടുപുല്ലിന്റെ തണ്ടിൽ നിന്നും, മുളയുടെ തണ്ടറിയാലോ, മുളം തണ്ട്, അത് വെച്ചിട്ട് ആരാണ് നമ്മളറിയാം, അത് ഓടക്കുഴല് എന്ന് പറയുന്ന ഒരു വാദ്യോപകരണമാണ് നമ്മള് മുള വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. അന്നേരം ആ വാദ്യോപകരണം ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് എവിടെയാ? നമ്മൾ മിക്കവാറും ഉള്ള ഒരു വ്യക്തിയുടെ ഫോട്ടോയ്ക്കകത്ത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇത് കാണാറുണ്ട്. ആരുടെയാ ആ വാദ്യോപകരണം? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വാദ്യോപകരണമാണ് ഓടക്കുഴൽ എന്ന് പറയുന്നത്. അന്നേരം ആ കാട്ടുപുൽത്തണ്ടിൽ മനോഹരമായിട്ടുള്ള ഒരു മനോഹരമായി എപ്പോഴും ഗാനം ആലപിച്ചുകൊണ്ടിരിക്കുന്ന ആ ഗന്ധർവ ബാലനെ ഒരു പെൺകുട്ടി കാണാൻ ശ്രമിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കുറെ നാളുകൊണ്ട് ആ സംഗീതം ആസ്വദിക്കുന്നുണ്ട്, പക്ഷെ ആ സംഗീതത്തിന്റെ പിറകിലുള്ള ആളിനെ കുറിച്ച് ഇതുവരെയും ചിന്തിച്ചിരുന്നില്ല. ഒരു നിമിഷം പെൺകുട്ടിക്ക് ആ ഗന്ധർവനെ കണ്ടെത്തണമെന്ന് തോന്നുന്നു. അങ്ങനെ അല്പനേരമെങ്കിലും തനിക്ക് കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആ പെൺകുട്ടി ചിന്തിക്കുന്നതാണ് നമുക്ക് ഇവിടെ ജീവനുള്ള പാട്ട് എന്ന് പറയുന്ന ജി കുമാരപിള്ളയുടെ കവിതയിൽ കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ കുറച്ച് വാക്കുകളുണ്ട്, ഒത്തിരി പാടായിട്ടുള്ള വാക്കുകളാണ്. ആ നോട്ട്ബുക്ക് എടുത്ത് വെച്ചിട്ട് ഈ അർത്ഥങ്ങളെല്ലാം ഒന്ന് എഴുതിയെടുക്കണം. നമുക്ക് പാഠം തുടങ്ങാം. കാട്ടുപുൽത്തണ്ടിൽ അത്ഭുതോദാരമാം പാട്ടുപാടുന്ന ഗന്ധർവ ബാലക, ഈ ജനാലതൻ മുന്നിൽ അരക്ഷണം മൂകനായിട്ടൊന്ന് നിന്നിട്ട് പോകുമോ? നേരം നമ്മൾ കവിത ചൊല്ലുമ്പോ വ്യക്തമായിട്ട് വാക്കുകൾ എടുത്തു പറയണം, കാരണം ചേർത്ത് വായിക്കും. പക്ഷെ കവിതകളെ നമ്മൾ അങ്ങനെ ചേർത്ത് വായിച്ചിട്ട് കാര്യമില്ല. അന്നേരം എന്ത് ചെയ്യണം? വാക്കുകൾ എടുത്തു വായിക്കണം. ഒന്നുകൂടെ പറയാം. കാട്ടുപുൽത്തണ്ടിൽ അത്ഭുതോദാരമാ പാട്ടുപാടുന്ന ഗന്ധർവ ബാലക, ഈ ജനാലതൻ മുന്നിൽ അരക്ഷണം മൂകനായി ഒന്ന് നിന്നിട്ട് പോകുമോ? അന്നേരം കാട്ടുപുൽത്തണ്ടിൽ, കാട്ടുപുൽത്തണ്ട് എന്ന് പറയുന്നത് ഞാൻ ടീച്ചർ മുമ്പേ പറഞ്ഞെന്ന്, എന്താണ് കാട്ടുപുൽത്തണ്ട് എന്ന് പറയുന്നത്? മുളയാണ്. ആ മുള കൊണ്ടുള്ള വാദ്യോപകരണം ഏതാ? ഓടക്കുഴല്. ആ ഓടക്കുഴല് കൊണ്ട് അതിനകത്ത് അത്ഭുതോദാരമാ അത്ഭുതം തരുന്ന, അത്ഭുതം ഉണ്ടാക്കുന്ന പാട്ടുപാടുന്ന ഗന്ധർവ ബാലക, അതിനകത്ത് കാട്ടുപുൽത്തണ്ടിൽ മുളയിൽ അല്ലെങ്കിൽ ഓടക്കുഴലിൽ പാട്ടുപാടി അത്ഭുതം സൃഷ്ടിക്കുന്ന ഗന്ധർവ ബാലക ആരാണ് ഇവിടെ പറയുന്നത്? ആ പാട്ട് ആസ്വദിക്കുന്ന പെൺകുട്ടി പറയുകയാണ്. ഈ ജനാലതൻ, ഞാൻ നിൽക്കുന്ന ഈ ജനാലയുടെ അടുക്കൽ മുന്നിൽ അരക്ഷണം, എന്റെ മുന്നിലാ ഒരല്പനേരം, അരനിമിഷം, അരക്ഷണം അരനിമിഷം മൂകനായി ഒന്ന് നിന്നിട്ട് പോകുമോ? താങ്കൾ ആ പാട്ട് പാടുന്നതിനോടൊപ്പം തന്നെ അല്പനേരം എന്റെ മുന്നിൽ വന്ന് ഒന്ന് നിശബ്ദമായി ഒന്ന് നിന്നിട്ട് പോകുമോ? മൂകം എന്താണ്? നിശബ്ദം. താപകോജ്ജല ഗാനത്തിൽ നിന്ന് ഞാൻ വേർതിരിഞ്ഞൊന്ന് കാണട്ടെ നിൻമുഖം. നിന്റെ താവകം, നിന്റെ ഉജ്ജ്വലമായ മനോഹരമായ ഗാനത്തിൽ നിന്ന്, നിന്റെ മനോഹരമായ ആ പാട്ടിൽ നിന്ന് ഞാൻ വേർതിരിഞ്ഞൊന്ന് കാണട്ടെ. ഇവിടെ ആരാണ് കാണാൻ ആഗ്രഹിച്ചു നിൽക്കുന്നത്? ഗന്ധർവ ബാലനെ, പെൺകുട്ടി. അതാണ് അവരാണ് ഞാൻ എന്ന് പറയുന്നത്. ഞാൻ കാണട്ടെ,
എപ്പോഴും പാട്ട് പാടി മാത്രം ഞാൻ ആ പാട്ട് മാത്രമേ കേട്ടിട്ടുള്ളൂ. ആളിനെ കാണാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല. കാര്യം എന്താണ്? നമ്മളെപ്പോഴും എങ്ങനെയാ പാട്ട് പാടുന്ന യേശുദാസാണ്. നമുക്ക് യേശുദാസിനെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ? പാട്ടാണ് നമ്മൾ എപ്പോഴും ആസ്വദിക്കുന്നത്, ഇല്ലയോ? ഇല്ലയോ? പാട്ടുകാരൻ ആരാണ്, അല്ലെങ്കിൽ ഈ ശബ്ദം ആരുടേതാണെന്ന് നമ്മൾ അതിന് തിരക്കി നടക്കാറില്ല. പിന്നെന്താണ് അതിന് പകരം ചെയ്യുന്നത്? ആ പാട്ട് ആസ്വദിക്കുന്നു, അതിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്നു, അത് ആസ്വദിച്ചിരിക്കുന്നു. നേരെ ഇവിടെയും അതുതന്നെയാണ് പെൺകുട്ടിക്ക് സംഭവിച്ചത്. ഇതുവരെ ആ പാടുന്നത് ആരാണെന്ന് അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ എപ്പോഴും ആ പാട്ടിനെ മാത്രമാണ് ആസ്വദിച്ചിരുന്നത്. ഇപ്പോൾ തോന്നി ആ ഗന്ധർവ ബാലനെ, ആ അത്ഭുതം സൃഷ്ടിക്കുന്ന കാട്ടുപുൽത്തണ്ടിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ആ ഗന്ധർവ ബാലനെ എനിക്ക് ഒരല്പനേരം ഒന്ന് കാണണം. നീ മൂകനായി ഒരല്പ നിമിഷം എന്റെ മുന്നിൽ വന്നു നിൽക്കൂ. താവകോജ്വല നിന്റെ മനോഹരമായ ഉജ്ജ്വലമായ നിന്റെ ഗാനത്തിന്റെ നിന്ന് വേർതിരിഞ്ഞൊന്ന് കാണട്ടെ നിൻമുഖം. ആ പാട്ടൊരല്പനേരം നീ നിർത്തിവെച്ചിട്ട് ആ പാട്ടിന്റെ ശ്രദ്ധ മാറ്റി എനിക്കൊരല്പനേരം നിന്നെ ഒന്ന് കാണണം. ഗാനലോലനായി എന്നും മാന്തിയിൽ ഈ വഴിക്ക് നീ പോകുന്ന വേളയിൽ, അന്നേരം ഗാനലോലനായി ഗാനത്തിൽ മുഴുകി നീ പോകുന്ന എന്നും അന്തിയിൽ, അന്ത്യ എന്താണ്? സന്ധ്യ, സന്ധ്യ സമയത്ത് ഈ വഴിയിലൂടെ നീ പോകുന്ന വേളയിൽ, വേള സമയം നേരം, നീ സന്ധ്യയ്ക്ക് ഇതേ കൂടെ പാട്ട് പാടിക്കൊണ്ട് നീ പാട്ടിൽ മുഴുകിക്കൊണ്ട് നീ ഇതുവഴി പോകുന്ന ആ സമയത്ത് ലോലമാകുമ പുല്ലാങ്കുഴലിലെ നാദലോക മഹാത്ഭുതധാരയിൽ, അന്നേരം ലോലം മൃദുലമായിട്ടുള്ള ആ പുല്ലാങ്കുഴലിലെ, പുല്ലാങ്കുഴൽ എന്ന് പറഞ്ഞ എന്താണ്? ഓടക്കുഴലെ, ആ ഓടക്കുഴലിലെ നാദലോക മഹാത്ഭുതധാരയിൽ, അന്നേരം ധാര എന്ന് വെച്ചാൽ എന്താണ്? ഇങ്ങനെ ഒഴുകുന്ന ഇതാണ് ധാര എന്ന് പറയുന്നത്. അന്നേരം ആ പുല്ലാങ്കുഴലിൽ നിന്നും ഒഴുകുന്ന ആ നാദ തരംഗം, ആ നാദ തരംഗം ധാരയായി ഒഴുകുന്നു ഇങ്ങനെ ആ ധാരയിൽ ലീനയായി. ലീന എന്ന് വെച്ചാൽ സർവവും ലയിച്ചു നിൽക്കുക, അതിൽ മനസ്സർപ്പിച്ചു നിൽക്കുക. ലീനയായി സ്വയം സർവവും വിസ്മരിച്ച് ആനദാസ്യയായി, വാക്കുകൾ എടുത്തു പറയണം, ആനദാസ്യായി, അന്നേരം താഴ്ന്ന മുഖത്തോടുകൂടി, അത് ആനദാസ്യ എന്ന് പറഞ്ഞ ആസ്യമാണ് അവിടെ, ആസ്യം മുഖം. അന്നേരം ആനദാസ്യായി നിന്നു പോകുന്നു ഞാൻ, നിന്റെ മനോഹരമായ ആ ഗാനം കേട്ട് നിന്നെ ശ്രദ്ധിക്കാതെ തല കുമ്പിട്ട് ഞാൻ നിന്നു പോകുന്നു. എന്താണ് ഇവിടെ പെൺകുട്ടി ആസ്വദിക്കുന്നത്? അതിന്റെ ആ പുല്ലാങ്കുഴലിൽ നിന്ന് വരുന്ന ആ നാദം മാത്രമാണ് പെൺകുട്ടി ആസ്വദിക്കുന്നത്. കാൺമതില്ല ഞാൻ ഒന്നും അമേയം ആത്മവിസ്മൃതി പുൽകും ആ വേളയിൽ. ആ സമയത്ത് ഞാൻ ആത്മനിർവൃതി കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അത്രമേൽ ഞാൻ ആ കവിത ആസ്വദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പുല്ലാങ്കുഴല് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ നാദം ഞാൻ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സർവവും വിസ്മരിച്ചു പോകുന്നു ഞാൻ, ആ സമയത്ത് എല്ലാം മറന്നു പോകുന്നു. ആ വിസ്മൃതി പുൽകുമ ആ വേളയിൽ, ആ മനസ്സിന് ആ തൃപ്തിയായി ആ സംഗീതം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആ വേളയിൽ, ആ സമയത്ത് അങ്ങ് ദൂരെ നിൻ ദിവ്യ ഗാനാമൃതം അന്തിവാനിൽ അലിഞ്ഞു ചേർന്നിടവേ. അങ്ങ് ദൂരെയാകും നിന്റെ ആ സംഗീതം കേട്ട് നീ കടന്നു പോകുമ്പോൾ, നിന്റെ ആ സംഗീതം കേട്ട് ഞാൻ നിൽക്കുമ്പോൾ നിന്റെ ദിവ്യ ഗാനാമൃതം, അമൃതമാകുന്ന അമൃത പോലെ മനോഹരമായ നിന്റെ ആ ദിവ്യമായ ഗാനം, മനോഹരമായ ഗാനം അന്തിവാനിൽ അലിഞ്ഞു ചേരവേ. അന്തി സന്ധ്യയുടെ മുമ്പേ പറഞ്ഞു തന്നു, വാന് ആകാശം, ആ സന്ധ്യ സമയത്ത് വാനിൽ അലിഞ്ഞു ചേർന്നിടവേ എന്ന് വെച്ചാൽ എന്താണ്? നേരം വൈകി രാത്രി ആവാൻ തുടങ്ങുന്നു. നീ അത്രയും നേരം നീ എന്റെ മുന്നിൽ കൂടി ആ സംഗീതം പാടിക്കൊണ്ട്, അല്ലെങ്കിൽ ഓണക്കുഴൽ വായിച്ചുകൊണ്ട് നീ എന്റെ മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ ഞാൻ ആ സംഗീതം മാത്രമാണ് തല താഴ്ത്തി നിന്ന് ആസ്വദിച്ചിട്ടുള്ളത്. അന്നപ്പോഴത്തേക്ക് നേരമിരുട്ടും. എന്തിനോ വേണ്ടി പ്രദക്ഷിണം വെക്കയ്യാ നിന്റെ ചുറ്റിനും മാമക കൗതുകം. ഇപ്പോൾ എന്തിനു വേണ്ടിയാണെന്നറിയില്ല, പ്രദക്ഷിണം വെക്കുകയാണ്, വലം വെക്കുകയാണ്. എന്ത്? നിന്റെ ചുറ്റിനും, നിന്റെ, നീ ആരാണിവിടെ? ഗന്ധർവബാലൻ. നിന്റെ ചുറ്റിനും മാമക കൗതുകം, മാമകം എന്റെ, താപകം നിന്റെ, മാമക കൗതുകം എന്റെ കൗതുകം എന്താണ്? നിന്നില, നിന്റെ ചുറ്റിപ്പറ്റിയാണ്. അന്നേരം ഇത്രയും നാള് ഞാൻ ചിന്തിച്ചത് ആ കവിത, നീ ആ പാടുന്ന, അല്ലെങ്കിൽ മുളന്തണ്ടിൽ നീ ഊതി വിടുന്ന ആ സംഗീതത്തെ മാത്രമാണ് ഞാൻ ആസ്വദിച്ചിരുന്നത്. പക്ഷെ അര നിമിഷത്തേക്ക് ഞാനൊന്ന് ചിന്തിച്ചു പോകുന്നു, നിന്നെ കുറിച്ച്, നിന്നെ ചുറ്റിപ്പറ്റിയുള്ള എന്റെ ആ കൗതുകം എനിക്ക് ഇപ്പോഴുണ്ട്. കാട്ടുപുൽത്തണ്ടിൽ അത്ഭുതോദാരമാം പാട്ടുണർത്തുന്ന ഗന്ധർവ ബാലക. അന്നേരം കാട്ടുപുൽത്തണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ്? മുള. ആ മുള എന്ന് പറയുന്നത് മുള വെച്ചുണ്ടാക്കുന്ന വാദ്യോപകരണം ഏതാ? ഓടക്കുഴൽ. ആ ഓടക്കുഴലിലാ അത്ഭുതം സൃഷ്ടിക്കുന്ന
പാട്ടുണർത്തുന്ന ഗന്ധർവ ബാലക ഈ ജനാലതൻ മുന്നിൽ അരക്ഷണം മൂകനായിട്ടൊന്ന് നിന്നിട്ടും പോകണേ. നീ ഒന്ന് ഒരല്പനേരം എന്റെ ജനലിന്റെ അടുക്കല ഒന്ന് നിശബ്ദം നിന്നിട്ടൊന്ന് പോകണേ. എന്നിട്ട് ആ പെൺകുട്ടി എവിടെ ആരെ കാത്ത് നിൽക്കുകയാണ്? കാട്ടുപുൽത്തണ്ടില ഓടക്കുഴെല്ലാം അത്ഭുതം സൃഷ്ടിക്കുന്ന, പുല്ലാങ്കുഴലിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന, സംഗീതം കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുന്ന, നാദധാര ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന ആ ബാലകനെ ഇതുവരെയും ആ സംഗീതം മാത്രമാണ് ആ പെൺകുട്ടി ആസ്വദിച്ചിരുന്നത്. ഇപ്പോൾ ഒരല്പനേരത്തേക്കെങ്കിലും ഒരു കൗതുകം വന്നു. എന്ത്? ആ സംഗീതം വായിക്കുന്ന ആ ഗന്ധർവ ബാലനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. ആ ഗന്ധർവ ബാലകനോട് പെൺകുട്ടി ഇവിടെ യാചിക്കുകയാണ്, ഒരല്പനേരം എന്റെ ജനലിന്റെ അടുക്കൽ വന്നൊന്ന് നിശബ്ദമായി ഒന്ന് നിൽക്കുമോ, എനിക്കൊന്ന് കാണാനാണ്. നേരം ഈ കവിതയ്ക്ക് കൊണ്ട് ഒരു ആസ്വാദനക്കുറിപ്പുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ വാക്കുകളുടെ അർത്ഥങ്ങളെല്ലാം വൃത്തിയായിട്ട് വായിക്കുക. നമുക്കിവിടെ പ്രാധാന്യം എന്ന് പറയുന്നത് കലയ്ക്കാണ് പ്രാധാന്യം. നമുക്ക് യൂണിറ്റ് പ്രവേശനം കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു തന്നെയാണ് കവിത ഇതുപോലെ തന്നെ വൃത്തിയായിട്ട് വായിക്കുക, മൂന്നാലാവർത്തി വായിക്കുക, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക.